സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിതചക്രശംഖ കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അഷ്ടമസ്കന്ധേ ഏകവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. സത്യം സമീക്ഷ്യാബ്ജഭവോ നഖേന്ദുഭിർഹതസ്വധാമദ്യുതിരാവൃതോऽഭ്യഗാദ മരീചിമിശ്രാ ഋഷയോ ബൃഹദ്വ്രതാ സനന്ദനാദ്യാ നരദേവയോഗിന വേദോപവേദാ നിയമാന്വിതായമാസ്തർക്കേതിഹാസാംഗപുരാണ സംഹിത യേ ചാപരേ യോഗസമീരദീപിത ജ്ഞാനാഗ്നിനാരന്ധിത കർമ്മകൽമഷാം വവന്തിരേ യത്സ്മരണാനുഭാവത സ്വായംഭുവം ധാമഗതാ അകർമ്മകം അധാഘ്രയേ പ്രോന്നമിതായ വിഷ്ണോരുപാഹരത് പദ്മഭവോർഹണോദകം സമർച്യ ഭക്ത്യാഭ്യഗൃണാശ്ചുചിത്സ്രവാം യന്നാഭിപങ്കേരുഹസംഭവ സ്വയം ധാതുക്കമണ്ഡലുജലം തദുരുക്രമസ്യ പാദാവനേ ജനപവിത്രതയാ നരേന്ദ്ര സ്വർധുന്യഭിപുന്നഭസി സാ പതതി നിമാർഷ്ടി ലോകത്രയം ഭഗവതോ വിശദേവ കീർത്തി ബ്രഹ്മാദയോ ലോകനാഥ സ്വനാഥായ സമാദൃത സാനുഗാ ബലിമാജഹ്രു സംക്ഷിപ്താത്മവിഭൂതയേ തോയൈ സമർഹണൈസ്രഗ്ഭിർദിവ്യഗന്ധാനുലേപനൈ ധൂപൈർദീപൈസുരഭിഫലാജാക്ഷതഫലാങ്കുരൈ സ്തവനൈർജയശബ്ദൈശ്ച തദ്വീര്യമഹിമാങ്കിതൈ നൃത്യവാദിത്രഗീതൈശ്ച ശംഖദുന്ദഭിനിസ്വനൈ ജാംബവാൻ ഋക്ഷരാജസ്തു ഭേരീശബ്ദൈർമനോജവ വിജയം ദിക്ഷു സർവാസു മഹോത്സവമഘോഷയത് മഹീം സർവാം ഹൃദാം ദൃഷ്ട്വാ ത്രിപദവ്യാജയാശ്ചയാം ഊജുസ്വർഭർത്തുരസുരാദീക്ഷിതസ്യാത്യമർഷിതാം ന വാ അയം ബ്രഹ്മബന്ധുർവിഷ്ണുർമായാവിനാംവര ദ്വിജരൂപപ്രതിച്ഛന്നോ ദേവകാര്യം ചികീർഷതി അനേന യാചമാനേന ശത്രുണാ വടുരൂപിണാ സർവസ്വം നോ ഹൃതം ഭർത്തുർന്യസ്തദണ്ഡസ്യ ബർഹിഷി സത്യവ്രതസ്യ സതതം ദീക്ഷിതസ്യ വിശേഷത നാനൃതം ഭാഷിതും ശക്യം ബ്രഹ്മണ്യസ്യ ദയാവത തസ്മാദസ്യ വധോ ധർമ്മോ ഭർത്തുശുശ്രൂഷണം ച ന ഇത്യായുധാനി ജഗൃഹുർബലേരനുചരാസുരാ തേ സർവേ വാമനം ഹന്തും ശൂലപട്ടിശപാണയ അനിച്ഛതോ ബലേ രാജൻ പ്രാദ്രവജ്ഞാതമന്യവ താനഭിദ്രവതോ ദൃഷ്ട്വാ ദിദിജാനീകവാൻ നൃപ പ്രഹസ്യാനുചരാ വിഷ്ണോ പ്രത്യശ്യേധന്നുദായുധാം നന്ദസ്സു നന്ദോഥ ജയോ വിജയപ്രബലോ ബല കുമുദകുമുദാക്ഷശ്ച വിശ്വസേന പ്രദത്രിരാട ജയന്തശ്രുതദേവശ്ച പുഷ്പദന്തോഥ സാത്വത സർവേ നാഗായുധപ്രാണാശ്ച മും തേ ജഗ്നുരാസുരിം ഹന്യമാനാൻ സ്വകാൻ ദൃഷ്ട്വാ പുരുഷാനുചരൈർബലി വാരയാമാസ സംരബ്ധാൻ കാവ്യശാപമനുസ്മരൻ ഹേ വിപ്രചിത്തേ ഹേ രാഹോ ഹേ നേമേ ശ്രൂയതാം വച മായുധ്യത നിർവർത്തത്വം നന കാലോയമർത്ഥകൃത് യപ്രഭുഃ സർവഭൂതാനാം സുഖദുഃഖോപപത്തയേ തം നാതിവർത്തിതും ദൈത്യാ പൗരുഷൈരീശ്വരപുമാൻ യോ നോ ഭവായ പ്രാഗാസീത ഭവായ ദിവൗകസാം
स एव भगवानद्य वर्तते तद्विपर्ययम् बलेन सजीवैर्बुद्ध्या दुर्गैर्मन्त्रौषधादिभिः सामादिभिरुपायैश्च कालं नात्येदि वै जन भवद्भिर्निर्जिता ह्येते बहुशोऽनुचरा हरे दैवेनर्धैस्त एवाद्यैयुधि जित्वा नदन्ति न एतान् वयं विजेष्यामो यदि दैवं प्रसीदति तस्मात् कालं प्रतीशत्वं यो नोर्धत्वाय कल्पते। श्रीशुक उवाच पत्युर्निगदितं श्रुत्वा दैत्यदानवयूथपा रसां निविविशूराजन् विष्णुपार्षददाडिद अथ ताक्ष्यसुतो ज्ञात्वा विराट् प्रभुचिकीर्षितं बबन्धवारुणै पाशैर्बलिं सौत्येह निक्रतौ हाहाकारो महासीद्रोदस्यो सर्वतो दिशं गृह्यमाणे सुरपदौ विष्णुना प्रभविष्णुना तं बद्धं वारुणै पाशैर्भगवानाहवामन नष्टश्रियं स्थिरप्रज्ञमुदारयशसं नृप पदानि त्रीणि दत्तानि भूमेर्मह्यं त्वयासुर द्वाभ्यां क्रान्ता मही सर्वा तृतीयमुपकल्पय यावत्तपत्यसौ गोभिर्यावदिन्दुसहोडुभिः यावद्वर्षति पर्जन्यस्तावती भूरियं तव पदैकेन मया क्रान्तोद्भुर्लोकखं दिशस्तनो स्वर्लोकस्तु द्वितीयेन पश्यतस्ते स्वमात्मना प्रतिश्रुतमदातुस्ते निरये वासयिष्यते विशत्वं निरयं तस्मात् गुरुणा चानुमोदित वृथा मनोरथस्तस्य दूरे स्वर्गपतत्यथ प्रतिश्रुतस्य दानेन योऽर्थिनं विप्रलम्भते विप्रलब्धो ददामीति त्वयाहं चाढ्यमानिना त्वद्व्यलीकफलं भुङ्क्ष्व निरयं कतिचित्समाम्। हरि ओं तत्सदिति श्रीमद्भागवते महापुराणे पारमहंस्यां संहितायाम् अष्टमस्कन्धे वामनप्रादुर्भावे बलिनिग्रहो नाम एकविंशतितमोऽध्याय। सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द।